വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ബീഫ് മന്തി വളരെ ഈസി ആയിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ബീഫ് മന്തി വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? റെസിപ്പി കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബീഫ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഞാനിപ്പോൾ 1 കിലോ ബീഫ് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് ബീഫ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് 1 കപ്പ് ക്യാപ്സിക്കം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ല ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി അതിലേക്ക് 1/4 കപ്പ് പുതിനയിലയും മല്ലിയിലയും കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. പുതിനയിലയും മല്ലിയിലയും ചേർക്കുമ്പോൾ അധികമായി പോകരുത്. അധികമായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബിരിയാണിയുടെ ടേസ്റ്റ് ആയി പോകും. ഇനി അതിലേക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗ്രാമ്പൂ, സ്റ്റാർ, 2 പട്ടയും ഏലക്കായും എടുത്തിട്ടുണ്ട്. ഏലക്ക കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂണോളം കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയൊരു സവോള കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് 2 മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൗഡേഴ്സ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി. എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. കാശ്മീരി മുളക് പൊടി ആണെങ്കിൽ 1/4 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകം ക്യുമിൻ സീഡ്, 1 ടേബിൾ സ്പൂൺ മന്തി മസാല. മന്തി മസാല തന്നെ വേണം, നിർബന്ധമില്ല. ഏതെങ്കിലും ഒരു അറബിക് സ്പൈസസ് ആയാലും മതി. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ മാഗി ക്യൂബിൽ ഉപ്പുള്ളതാണ്. ചെക്ക് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി 1 ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർക്കുന്നത് ഓപ്ഷണൽ ആണ്. വിനാഗിരി ചേർക്കുമ്പോൾ നമ്മുടെ ബീഫ് നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബീഫ് ഒന്ന് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം വേവിച്ചെടുക്കാം. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ബീഫ് ഞാൻ കുക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു കൊടുത്തതിന് ശേഷം ഒരു 7-8 വിസിൽ വരുന്നത് വരെ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ബീഫ് വേവുന്ന ടൈമിൽ റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിലേക്ക് 1 ബേ ലീഫ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസിലേക്ക് 2 ഉണക്കനാരങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കനാരങ്ങ ഇടുമ്പോൾ നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കിട്ടുന്നത്. ഇനി റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇന്ത്യ ഗേറ്റിന്റെ വൈറ്റ് സെല്ല ബസുമതി റൈസ് ആണ് എടുത്തിരിക്കുന്നത്. റൈസ് വെള്ളത്തിൽ 1 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷമാണ് എടുത്തത്. ഇനി ഇതൊന്ന് കുക്കാക്കി എടുക്കാം. ബീഫ് ഒരു 80% കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ബീഫിലെ ചാറൊക്കെ പറ്റി ഓയിൽ മാത്രമായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ബീഫ് എല്ലാം എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ഗ്രേവി, ഓയിൽ തെളിഞ്ഞു വന്നിരിക്കുന്ന ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട്. ചോറിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ആവശ്യമുണ്ട്. റൈസും കുക്കായി വന്നിട്ടുണ്ട്. ഈ പാത്രത്തിൽ ബീഫ് വെച്ചിരിക്കുന്നതിന്റെ മുകളിലായിട്ട് ഈ റൈസ് ചൂടോടുകൂടി തന്നെ വെള്ളം ഊറ്റിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. റൈസ് ഒരുപാട് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. റൈസ് എല്ലാം ബീഫിന്റെ മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ഇതേപോലെ ഓരോ പച്ചമുളക് ഇങ്ങനെ കട്ട് ചെയ്യാണ്ട് തന്നെ കുത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പച്ചമുളകിന്റെ ഒക്കെ ഒരു ഫ്ലേവർ ചോറിലേക്ക് ഇറങ്ങും. എരിവൊന്നും ഉണ്ടാവില്ല. ഇതിന് മുകളിൽ മഞ്ഞപ്പൊടി വേണമെങ്കിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അത് ചെയ്യണില്ല. ഇനി ഈ റൈസിന്റെ മുകളിലായിട്ട് നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ കിട്ടിയ ആ ഗ്രേവിയും ഓയിലും കൂടി ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ റൈസിന് നല്ല ടേസ്റ്റും ഫ്ലേവറും നൽകുന്നത് ഈ ഒരു ഓയിലും ഗ്രേവിയാണ്. അത് ഫുള്ളായിട്ട് തന്നെ റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചോറിന് മുകളിലാക്കിയിട്ട് ഒരു സ്മോക്കി സ്മെൽ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് കനൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ലിഡ് വെച്ച് അടച്ചു കൊടുക്കാം. ഇതിങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ ഒരു മണിക്കൂറോളം നമുക്ക് വെച്ചു കൊടുക്കാം. മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്ന. മിക്സ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇതിൽ നിന്ന് ബീഫ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം വേണം മിക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ബീഫൊക്കെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. റൈസൊക്കെ ഞാൻ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.